ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇൻസൈറ്റ് പി എസ് സി കോച്ചിങ്ങിൻ്റെ പുതിയൊരധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സധൈര്യം മുന്നോട്ട് എന്നത് എന്തുമായി ബന്ധപ്പെട്ട പദ്ധതിയാണ്? ഏത് ഡിപ്പാർട്ട്മെൻ്റാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്? കവചം എന്നത് ആരുടെ സംരക്ഷണത്തിനായിട്ടുള്ള പദ്ധതിയാണ്? ഏത് ഡിപ്പാർട്ട്മെൻ്റാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്? ഈ ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ നമുക്ക് ഈ വീഡിയോയിൽ പരിശോധിക്കാം. 2020 ജനുവരി മാസത്തെ കറണ്ട് അഫയേഴ്സിൻ്റെ പാർട്ട് 12A ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് ഈ വീഡിയോയിലെ ചോദ്യങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. ആദ്യത്തെ ചോദ്യം, ഹഡ്കോ ഹൗസിംഗ് ആൻഡ് അർബൻ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ ചെയർമാനായി നിയമിതനായ വ്യക്തിയുടെ പേര് എന്താണ്? എം നാഗരാജ്. ഹഡ്കോ അഥവാ ഹൗസിംഗ് ആൻഡ് അർബൻ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ ചെയർമാനായി നിയമിതനായ വ്യക്തിയുടെ പേര് എം നാഗരാജ് എന്നാണ്. അടുത്ത ചോദ്യം നോക്കാം, സ്ത്രീ ശാക്തീകരണത്തിൻ്റെ ഭാഗമായി നിർഭയ ദിനത്തിൽ കേരള സാമൂഹ്യ സുരക്ഷാ വകുപ്പ് ആരംഭിച്ച രാത്രികാല നടത്തത്തിൻ്റെ പേര് എന്താണ്? സധൈര്യം മുന്നോട്ട്. സ്ത്രീ ശാക്തീകരണത്തിൻ്റെ ഭാഗമായി നിർഭയ ദിനത്തിൽ കേരള സാമൂഹ്യ സുരക്ഷാ വകുപ്പ് ആരംഭിച്ച രാത്രികാല നടത്തത്തിൻ്റെ പേര് സധൈര്യം മുന്നോട്ട് എന്നതാണ്. ഈ ചിത്രത്തിൽ കാണുന്നതാണ് എം നാഗരാജ്, ഹഡ്കോയുടെ ചെയർമാൻ. രാത്രികാല നടത്തവുമായി ബന്ധപ്പെട്ട ഒരു ചിത്രമാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. നിർഭയ ദിനത്തിലാണ് ഇത് നടന്നത്. നിർഭയ ദിനം എന്നാണെന്ന് ഈ വീഡിയോയുടെ താഴെ നിങ്ങൾ കമൻ്റായി രേഖപ്പെടുത്തും. അടുത്ത ചോദ്യം എന്താണെന്ന് നോക്കാം, 2019 UN കാലാവസ്ഥാ ഉച്ചകോടിയിൽ സംസാരിച്ച ഇന്ത്യൻ ബാലികയുടെ പേര് എന്താണ്? ലിസിപ്രിയ കങ്കുചം. 2019 UN കാലാവസ്ഥാ ഉച്ചകോടിയിൽ സംസാരിച്ച ഇന്ത്യൻ ബാലികയുടെ പേര് ലിസിപ്രിയ കങ്കുചം എന്നാണ്. ഇത് കുറച്ച് പഴയ ചോദ്യമാണ്, ഒരു റിവിഷനായി കണ്ടാൽ മതി. 2019 സെപ്റ്റംബർ 5 UNൻ്റെ ഈ കാലാവസ്ഥാ ഉച്ചകോടി നടന്നത്. തായ്ലൻഡിലെ ബാങ്കോക്കിൽ വെച്ച് നടന്ന ഈ സമ്മേളനത്തിൽ ഇന്ത്യയിൽ നിന്നുള്ള മണിപ്പൂർ സ്വദേശി ബാഷിക്കോങ്ങിൽ നിന്നുള്ള ലിസിപ്രിയ കങ്കുചം സംസാരിച്ചു. 2011 ഗാന്ധിജയന്തി ദിനത്തിൽ ജനിച്ച ലിസിപ്രിയ കങ്കുചത്തിന് ഇപ്പോൾ 9 മാത്രമാണ് പ്രായം. ഡോക്ടർ APJ അബ്ദുൽ കലാം ചിൽഡ്രൻ അവാർഡ് 2019, വേൾഡ് ചിൽഡ്രൻസ് പീസ് പ്രൈസ് 2019, ഇന്ത്യൻ പീസ് പ്രൈസ് 2019, റൈസിംഗ് സ്റ്റാർ ഓഫ് ദ എർത്ത് ഡേ നെറ്റ്വർക്ക് എന്നീ പുരസ്കാരങ്ങൾ ലിസി കങ്കുചം സ്വന്തമാക്കിയിട്ടുണ്ട്. മണിപ്പൂരി സ്വദേശിയാണ് ലിസി കങ്കുചം എന്നുകൂടെ ഓർത്തുവെക്കുക. അടുത്ത ചോദ്യം നോക്കാം, മായൂർ തമ്പാൻ 2 എന്നത് ആരുടെ രചനയാണ്? KV മോഹൻകുമാർ. മായൂർ തമ്പാൻ 2 എന്നത് ആരുടെ രചനയാണ്? KV മോഹൻകുമാർ. മണിപ്പൂരി സ്വദേശി ലിസിപ്രിയ കങ്കുചത്തിൻ്റെ ചിത്രമാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. KV മോഹൻകുമാറിൻ്റെ ചിത്രമാണ്. ഓർത്തുവെക്കുക, മായൂർ തമ്പാൻ 2 KV മോഹൻകുമാർ. അടുത്ത ചോദ്യം നോക്കാം, പ്രാദേശിക തലത്തിൽ ജൈവ വൈവിധ്യ രജിസ്റ്റർ തയ്യാറാക്കിയ ആദ്യത്തെ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? കേരളം. പ്രാദേശിക തലത്തിൽ ജൈവ വൈവിധ്യ രജിസ്റ്റർ തയ്യാറാക്കിയ ആദ്യത്തെ ഇന്ത്യൻ സംസ്ഥാനം കേരളമാണ്. അടുത്ത ചോദ്യം നോക്കാം, കൈപ്പാട് നെൽകൃഷി ഗവേഷണ കേന്ദ്രം നിലവിൽ വരുന്നത് എവിടെയാണ്? ചെറുകുന്ന്, കണ്ണൂർ. കൈപ്പാട് നെൽകൃഷി ഗവേഷണ കേന്ദ്രം നിലവിൽ വരുന്നത് ചെറുകുന്ന്, കണ്ണൂരാണ്. അടുത്ത ചോദ്യം നോക്കാം, കുട്ടികൾക്കെതിരെയുള്ള ശാരീരിക പീഡനങ്ങൾ കുറയ്ക്കാനുള്ള കേരള പോലീസിൻ്റെ പദ്ധതിയുടെ പേര് എന്താണ്? കവചം. കുട്ടികൾക്കെതിരെയുള്ള ശാരീരിക പീഡനങ്ങൾ കുറയ്ക്കാനുള്ള കേരള പോലീസിൻ്റെ പദ്ധതിയുടെ പേര് കവചം എന്നാണ്. അടുത്ത ചോദ്യം നോക്കാം, രഞ്ജി ട്രോഫി ക്രിക്കറ്റിൽ 150 മത്സരങ്ങൾ കളിക്കുന്ന ആദ്യത്തെ താരം ആരാണ്? വസീം ജാഫർ. രഞ്ജി ട്രോഫി ക്രിക്കറ്റിൽ 150 മത്സരങ്ങൾ കളിക്കുന്ന ആദ്യത്തെ താരം വസീം ജാഫറാണ്. വസീം ജാഫർ ഇന്ത്യൻ ക്രിക്കറ്റ് പ്ലെയറാണ്. അദ്ദേഹം മഹാരാഷ്ട്രയിൽ നിന്നുള്ള വ്യക്തിയാണ് എന്നുകൂടെ ഓർത്തുവെക്കുക. രഞ്ജി ട്രോഫി ക്രിക്കറ്റിൽ 150 മത്സരങ്ങൾ കളിക്കുന്ന ആദ്യത്തെ താരം വസീം ജാഫറാണ്. വസീം ജാഫർ മഹാരാഷ്ട്രയിൽ നിന്നുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ചിത്രമാണ് നമ്മളിവിടെ കാണുന്നത്, വസീം ജാഫർ. അടുത്ത ചോദ്യം നോക്കാം,
നിർദ്ധരരായ അമ്മമാർക്ക് മക്കളുടെ വിദ്യാഭ്യാസത്തിന് സാമ്പത്തിക സഹായം നൽകുന്ന അമ്മ ഓടി പദ്ധതി ആരംഭിച്ച ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? അല്ലെങ്കിൽ ദരിദ്ര അമ്മമാർക്കായി അമ്മ ഓടി പദ്ധതി ആരംഭിച്ച ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ആന്ധ്രാപ്രദേശ്. നിർദ്ധനരായ അമ്മമാർക്ക് വേണ്ടി മക്കളുടെ വിദ്യാഭ്യാസത്തിന് സാമ്പത്തിക സഹായം നൽകുന്ന അമ്മ ഓടി പദ്ധതി ആരംഭിച്ച ഇന്ത്യൻ സംസ്ഥാനം ആന്ധ്രാപ്രദേശാണ്. അതല്ലെങ്കിൽ ദരിദ്രരായ അമ്മമാർക്ക് വേണ്ടി അമ്മ ഓടി പദ്ധതി ആരംഭിച്ച ഇന്ത്യൻ സംസ്ഥാനം എന്ന ചോദ്യം വന്നാലും ആന്ധ്രാപ്രദേശ് എന്നാണ് ഉത്തരം. അടുത്ത ചോദ്യം എന്താണെന്ന് നോക്കാം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനിയായ അഷ്ഫക്കുള്ള ഖാൻ്റെ പേരിൽ 121 ഏക്കർ വിസ്തൃതിയിൽ മൃഗശാല നിർമ്മിക്കാൻ തീരുമാനിച്ച ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനിയായ അഷ്ഫക്കുള്ള ഖാൻ്റെ പേരിൽ 121 ഏക്കർ വിസ്തൃതിയിൽ മൃഗശാല നിർമ്മിക്കാൻ തീരുമാനിച്ച ഇന്ത്യൻ സംസ്ഥാനം ഉത്തർപ്രദേശാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിൻ്റെ പേര് പറയുന്ന സമയത്ത് ആ സംസ്ഥാനത്തിലെ മുഖ്യമന്ത്രിയും ഗവർണറും ആരാണെന്ന് വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യണമെന്ന്. ഞാനത് ആവർത്തിച്ച് പറയില്ല എന്ന് പറഞ്ഞിരുന്നു, പക്ഷേ ആരും കമൻറ്റ് ചെയ്ത് കാണുന്നില്ല. നിങ്ങൾ അത് പഠിച്ച് നിങ്ങളുടെ മനസ്സിൽ അത് ഉറപ്പിക്കാൻ വേണ്ടിയാണ് ഓരോ തവണയും ആ സംസ്ഥാനത്തിൻ്റെ പേര് കാണുമ്പോൾ ആ സംസ്ഥാനത്തെ മുഖ്യമന്ത്രി ആരാണെന്നും അവിടുത്തെ ഗവർണർ ആരാണെന്നും എഴുതാൻ വേണ്ടി ഞാൻ പറഞ്ഞിട്ടുള്ളത്. അത് കൃത്യമായി പാലിക്കാൻ വേണ്ടി ശ്രമിച്ചാൽ നിങ്ങൾക്ക് നല്ലതാണ്. വീർ ഷഹീദ് അഷ്ഫക്കുള്ള ഖാൻ്റെ ചിത്രമാണ് നമ്മളിപ്പോൾ കാണുന്നത്. അദ്ദേഹം 1927 അന്തരിച്ചു. അദ്ദേഹത്തിൻ്റെ പേരിലുള്ള പ്രപ്പോസ്ഡ് മൃഗശാലയുടെ ചിത്രമാണ് ഈ കണ്ടത്. അടുത്ത ചോദ്യം നോക്കാം. 2020 ജനുവരിയിൽ ലെസ്ബിയൻ, ഗേ, ബൈസെക്ഷ്വൽ ആൻഡ് ട്രാൻസ്ജെൻഡർ LGBT വിഭാഗക്കാർക്കായി അദാലത്ത് നടത്തിയ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? കേരളം. 2020 ജനുവരിയിൽ ലെസ്ബിയൻ, ഗേ, ബൈസെക്ഷ്വൽ ആൻഡ് ട്രാൻസ്ജെൻഡർ LGBT വിഭാഗക്കാർക്കായി അദാലത്ത് നടത്തിയ ഇന്ത്യൻ സംസ്ഥാനം കേരളമാണ്. അടുത്ത ചോദ്യം നോക്കാം. എക്കണോമിസ്റ്റ് ഇൻ്റലിജൻസ് യൂണിറ്റ് EIU 2015-2020 കാലയളവിലെ റിപ്പോർട്ട് അനുസരിച്ച് ലോകത്തിലെ 10 ഫാസ്റ്റസ്റ്റ് ഗ്രോയിങ് അർബൻ ഏരിയാസിൽ ഒന്നാമതെത്തിയത് ഏത് നഗരമാണ്? മലപ്പുറം. കോഴിക്കോട് 4 സ്ഥാനത്തും കൊല്ലം 10 സ്ഥാനത്തുമാണ്. ജനസംഖ്യ വർധനവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കണക്കുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. എക്കണോമിസ്റ്റ് ഇൻ്റലിജൻസ് യൂണിറ്റ് EIU 2015-2020 കാലയളവിലെ റിപ്പോർട്ട് അനുസരിച്ച് ലോകത്തിലെ 10 ഫാസ്റ്റസ്റ്റ് ഗ്രോയിങ് അർബൻ ഏരിയാസിൽ ഒന്നാമതെത്തിയത് മലപ്പുറമാണ്. കോഴിക്കോട് 4 സ്ഥാനത്തും കൊല്ലം 10 സ്ഥാനത്തുമാണ്. ജനസംഖ്യ വർധനവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഏതെങ്കിലും ചോദ്യങ്ങൾക്ക് കുറച്ചുകൂടെ വിശദീകരണം വേണം എന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി. അടുത്ത വീഡിയോയിൽ ഞാനത് ഉൾക്കൊള്ളിച്ച് ചെയ്തു തരുന്നതാണ്. ഇന്ന് പഠിച്ച ചോദ്യങ്ങൾ ഒരു ക്വിക്ക് റിവിഷൻ നടത്തി നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. ഹഡ്കോ അഥവാ ഹൗസിംഗ് ആൻഡ് അർബൻ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ ചെയർമാനായി നിയമിതനായ വ്യക്തിയുടെ പേര് M. Nagaraj എന്നാണ്. സ്ത്രീ ശാക്തീകരണത്തിൻ്റെ ഭാഗമായി നിർഭയ ദിനത്തിൽ കേരള സാമൂഹ്യ സുരക്ഷാ വകുപ്പ് ആരംഭിച്ച രാത്രികാല നടത്തത്തിൻ്റെ പേര് സധൈര്യം മുന്നോട്ട് എന്നതാണ്. 2019 UN കാലാവസ്ഥാ ഉച്ചകോടിയിൽ സംസാരിച്ച ഇന്ത്യൻ ബാലികയുടെ പേര് ലിസിപ്രിയ കങ്കുജം എന്നാണ്. മാഴൂർ തമ്പാൻ രണ്ടാം വരവ് എന്ന രചന KV മോഹൻകുമാറിൻ്റേതാണ്. പ്രാദേശിക തലത്തിൽ ജൈവ വൈവിധ്യ രജിസ്റ്റർ തയ്യാറാക്കിയ ആദ്യ സംസ്ഥാനം കേരളമാണ്. കൈപ്പാട് നെൽകൃഷി ഗവേഷണ കേന്ദ്രം നിലവിൽ വരുന്നത് ചെറുകുന്ന് കണ്ണൂരാണ്. കുട്ടികൾക്കെതിരെയുള്ള ശാരീരിക പീഡനങ്ങൾ കുറയ്ക്കാനുള്ള കേരള പോലീസിൻ്റെ പദ്ധതിയുടെ പേര് കവചം എന്നാണ്. രഞ്ജി ട്രോഫി ക്രിക്കറ്റിൽ 150 മത്സരങ്ങൾ കളിക്കുന്ന ആദ്യത്തെ താരം വസീം ജാഫറാണ്. നിർധനരായ അമ്മമാർക്ക് മക്കളുടെ വിദ്യാഭ്യാസത്തിന് സാമ്പത്തിക സഹായം നൽകുന്ന അമ്മ ഓടി പദ്ധതി ആരംഭിച്ച ഇന്ത്യൻ സംസ്ഥാനം, അല്ലെങ്കിൽ ദരിദ്ര അമ്മമാർക്കായി അമ്മ ഓടി പദ്ധതി ആരംഭിച്ച ഇന്ത്യൻ സംസ്ഥാനം എന്നീ ചോദ്യങ്ങളുടെ ഉത്തരം ആന്ധ്രാപ്രദേശ് എന്നാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനിയായ അഷ്ഫക്കുള്ള ഖാൻ്റെ പേരിൽ 121 ഏക്കർ വിസ്തൃതിയിൽ മൃഗശാല നിർമ്മിക്കാൻ തീരുമാനിച്ച ഇന്ത്യൻ സംസ്ഥാനം ഉത്തർപ്രദേശാണ്. 2020 ജനുവരിയിൽ ലെസ്ബിയൻ, ഗേ, ബൈസെക്ഷൽ ആൻഡ് ട്രാൻസ്ജെൻഡർ വിഭാഗക്കാർക്കായി
അദാലത്ത് നടത്തിയ ഇന്ത്യൻ സംസ്ഥാനം കേരളമാണ്. എക്കണോമിസ്റ്റ് ഇൻ്റലിജൻസ് യൂണിറ്റ് EIU 2015-2020 കാലയളവിലെ റിപ്പോർട്ട് അനുസരിച്ച് ലോകത്തിലെ 10 ഫാസ്റ്റസ്റ്റ് ഗ്രോയിങ് അർബൻ ഏരിയാസിൽ ഒന്നാമതെത്തിയത് മലപ്പുറവും 4 സ്ഥാനത്ത് കോഴിക്കോടും 10 സ്ഥാനത്ത് കൊല്ലവുമാണ്. ജനസംഖ്യ വർധനവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കണക്കുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇത്രയും ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി തരുമല്ലോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്തതിന് ശേഷം നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി ഷെയർ ചെയ്യൂ. എല്ലാവരും പഠിക്കട്ടെ, എല്ലാവരും ജയിക്കട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായില്ല എന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായും ഡിസ്ലൈക്ക് ചെയ്തതിന് ശേഷം അതിനുള്ള കാരണം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. ഇതുപോലുള്ള കറണ്ട് അഫയേഴ്സ് ചോദ്യോത്തരങ്ങൾ ദിവസവും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ഇങ്ങനെ ചെയ്താൽ മാത്രമേ ഞങ്ങൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന ഉടനെ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ലഭിക്കുകയുള്ളൂ. താങ്ക് യു ഫോർ വാച്ചിങ്. ഹാവ് എ ഗ്രേറ്റ് ഡേ.